friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയാണ് നമ്മുടെ നെയിം വെച്ചിട്ട് റിംഗ് ട്യൂൺ സെറ്റ് ചെയ്യുക? ഇപ്പൊ നമ്മളെ ഒരാൾ കോൾ ചെയ്യുമ്പോൾ നമ്മളുടെ പേര് വെച്ചിട്ട് റിംഗ് ട്യൂൺ വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അതെങ്ങനെയാണ് ഒരു ആപ്പ് യൂസ് ചെയ്യാതെ സെറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും കറക്റ്റ് ടൈമിൽ കിട്ടൂ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം വീഡിയോട്ട് പോവാം. റിംഗ് ട്യൂൺ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ക്രിയേറ്റ് റിംഗ് ട്യൂൺ വിത്ത് നെയിം ആൻഡ് മ്യൂസിക് എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഒരു പേജ് അവിടെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ചില ആപ്പുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ ആപ്പ് യൂസ് ചെയ്തിട്ടല്ല ഇങ്ങനെ റിംഗ് ട്യൂൺ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ താഴെ ഫസ്റ്റ് കാണുന്ന ലിങ്ക് നെയിം റിംഗ് ട്യൂൺ മേക്കർ പ്രോ കേരള എന്ന് പറയുന്ന ലിങ്ക് ഉണ്ടാവും. അതെടുക്കുമ്പോൾ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴോട്ട് പോയി സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നെയിം കൊടുക്കേണ്ട ഒരു സ്ഥലം ഉണ്ടായിരിക്കും. അതുപോലെ സ്റ്റെപ്പ് 2 സ്റ്റെപ്പ് 1 എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നെയിം കൊടുക്കണം, പിന്നെ എന്താണ് നിങ്ങളുടെ റിംഗ് ട്യൂണിൽ പറയേണ്ടതെന്നുള്ള സംഭവം കൊടുക്കണം. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, റിംഗ് ട്യൂണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെറ്റ് ചെയ്യാം, അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യാം. അതിനുശേഷം താഴെ നിങ്ങൾക്ക് ഒരു ഗ്രീൻ മാർക്ക് കാണാൻ കഴിയും, മേക്ക് റിംഗ് ട്യൂൺ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ റിംഗ് ട്യൂൺ അവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ ജസ്റ്റ് അവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണുന്നുണ്ട്. MP3 ഡൗൺലോഡ്, ഫസ്റ്റ് കാണുന്ന ആ ഒരു MP3 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഫയൽ ഡൗൺലോഡായിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് വരുന്നതായിരിക്കും. Someone is calling you. Shishira, someone is calling you. Shishira, someone is calling you. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വേഗം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്തിടുക. പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. താങ്ക്